നമസ്കാരം. പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ സോഷ്യൽ മീഡിയയിൽ കാണുന്ന ഒരു ചർച്ചാ വിഷയമുണ്ട്, നിറത്തെ പറ്റിയുള്ള. അപ്പോൾ എനിക്ക് പറയാനുള്ള എന്തെന്ന് വെച്ചാൽ, ആ അമ്മ ആദ്യമേ പറഞ്ഞത് ഒരു നൃത്ത അധ്യാപകനുണ്ട്, ചാലക്കുടിക്കാരൻ. തൊട്ടടുത്തിരിക്കുന്ന അദ്ദേഹത്തെ കാണിച്ചിട്ട് വരും, നിങ്ങൾക്ക് ഒരു പക്ഷേ, അതായത് സുമേഷ് എന്നോ കണ്ടാണ് പേരെന്ന് തോന്നുന്നു, അദ്ദേഹത്തിന് ഒരു പക്ഷേ ഞാൻ പറയുന്ന ആൾ ആരെന്ന് മനസ്സിലായി കാണില്ലായിരിക്കും. പക്ഷേ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും മനസ്സിലാവും ഞാൻ ആരെ പറ്റിയാണ് പറയുന്നതെന്ന്. പിന്നെ അവർ പറഞ്ഞത്, അദ്ദേഹം കറുത്ത് ഒരു കാക്കയെ പോലെ ഇരിക്കുന്നു, ഒരു വികൃതമായ രീതിയിലാണ് അവർ പറഞ്ഞത്. ശരിക്കും ഒരു പുണ്യമായ ജന്തുവായിട്ടാണ് ഹൈന്ദവ സംസ്കാരം കാക്കയെ കാണുന്നത്. പക്ഷെ ഇവിടെ അവർ വികൃത രൂപമായിട്ട് സംസാരിച്ച് ആ വികൃത രീതിയാണ് രാമകൃഷ്ണൻ എന്ന് പറയുന്ന വ്യക്തിയിലൂടെ കാണുന്നതെന്ന് വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അപ്പോൾ അത് പോയിട്ട് അവർ പിന്നെ പറഞ്ഞതെന്ന് വെച്ചാൽ, സൗന്ദര്യം എന്നുള്ള കോളം എല്ലാ മത്സരവേദികളിലും ഉണ്ട്, അത് സൗന്ദര്യത്തെപ്പറ്റി അവിടെ എഴുതണം, അതുകൊണ്ടല്ലേ അങ്ങനെ ഒരു കോളം തന്നത് എന്നാണ് അവർ പറയുന്നത്. അത് ഉള്ളവർ മാത്രം മത്സരത്തിൽ പങ്കെടുത്താൽ മതി എന്ന് തന്നെ അവർ തറപ്പിച്ച് പറയുന്നുണ്ട്. ഒരു നൃത്തം പഠിക്കാൻ പോയാലും മത്സരത്തിന് പങ്കെടുക്കരുത് എന്നാണ് പറയുന്നത്. അവരുടെ അടുക്കൽ പഠിക്കാൻ ചെല്ലുന്ന കുട്ടികളോട് അവർ പറയുന്ന ഒരു പ്രധാന വാചകം, നിങ്ങൾക്ക് സൗന്ദര്യമില്ല, നിങ്ങൾ മത്സരത്തിന് പങ്കെടുക്കരുത്, നിങ്ങൾ വേണമെങ്കിൽ വല്ല പള്ളികളിലോ വല്ല അമ്പലങ്ങളിലോ വല്ല മോസ്കിലോ ഒക്കെ ചെന്ന് കളിക്ക് എന്നാണ് പറയണത്. ഇവർ പറയുന്നത് പോലെയുള്ള ഡാൻസൊക്കെ എല്ലായിടത്തും കളിക്കാൻ അനുവദനീയമല്ല ഒന്ന്. പിന്നെ ഇത്തരം രീതിയിൽ, അത് മാത്രമല്ല, പിന്നെ അവർ പറഞ്ഞു, വികലാംഗരെയും പറഞ്ഞു, വികലാംഗയായ ഒരു കുട്ടിയും നൃത്തം പഠിക്കാൻ പാടില്ല എന്നാണ്. അപ്പം കറുത്ത ഒരു കുട്ടിയാണ് ഒരിക്കൽ ലോകസുന്ദരി പട്ടം കിട്ടിയത്. അവിടെ സൗന്ദര്യം എന്ന് പറയുന്ന നിറമല്ല അവർ കണ്ടത്. ഒരു കുട്ടിയുടെ സൗന്ദര്യം എന്ന് പറയുന്നത് അതിൻ്റെ ശാരീരിക ഭംഗി, അതിൻ്റെ ബുദ്ധി, അങ്ങനെ പല മാനദണ്ഡങ്ങളും അവർ കണക്കാക്കാറുണ്ട്. നിറം മാത്രം അവർ നോക്കാറില്ല. ഒരിക്കൽ സൗന്ദര്യ മത്സരത്തിന് പട്ടം നൽകിയത് ഒരു കറുത്ത കുട്ടിക്കാണ്. അതിൻ്റെ പല സോഷ്യൽ മീഡിയയിലൂടെ പരക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പം അത് മാത്രമല്ല, ഇത് ഇവരുടെ അടുക്കൽ പഠിക്കാൻ പോകുന്ന കുട്ടി കളർ കുറവാണെങ്കിൽ പറയും, നീ സൗന്ദര്യമല്ല, നീ മത്സരവേദിയിൽ പങ്കെടുക്കരുത് എന്ന് പറഞ്ഞാൽ ഇത്തരം വ്യക്തികളുടെ മുന്നിൽ ആരും കുട്ടികളെ പഠിപ്പിക്കാൻ വിടാതിരിക്കുന്നതാണ് എൻ്റെ അഭിപ്രായത്തിൽ നല്ലതെന്ന് തോന്നുന്നു. കാരണം ഒരു കുട്ടിയുടെ കോൺഫിഡൻസ് അതോടുകൂടി നഷ്ടപ്പെടുകയാണ്. അവൾക്ക് വളരെ സങ്കടം വരികയാണ്. കാരണം എനിക്കറിയാം, എൻ്റെ മോൾ എന്നെക്കാൾ ശകലം കളർ കുറവ്. അപ്പോൾ അവൾ ശരിക്കും കറുപ്പുമല്ല. ഒരു കുട്ടി, അവളുടെ കൂട്ടുകാരിയുടെ ചേട്ടൻ, ഇവൾ ആ കൂട്ടുകാരിയുടെ അടുത്തോട്ട് പോയപ്പോഴും, നീ കറുമ്പിയാണ്, നിന്നെ കാണാൻ ഒരു വൃത്തിയില്ല, നീ കറുത്തിരിക്കുന്നു എന്ന് പറഞ്ഞ് ആ അനിയത്തെ കുട്ടിയിൽ കൂടെ ചേരാൻ സമ്മതിക്കാതെ മാറ്റി നിർത്തിയപ്പോൾ വളരെ കാലം ഭയങ്കര സങ്കടം ഉണ്ടായിരുന്നു. ഇപ്പോഴും ആ സംഭവം ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട്. അപ്പോഴെല്ലാം ഞാൻ പറഞ്ഞു, നീ കറുപ്പല്ല, കറുപ്പ് എന്ന് പറയുന്നതിലല്ല കാര്യം എന്ന് പറഞ്ഞ് ഞാൻ പ്രോത്സാഹനം കൊടുക്കാറുണ്ടായിരുന്നു. പക്ഷേ കൊച്ചുകുട്ടികൾ തമ്മിൽ പറഞ്ഞാണ്, നമ്മളതൊരു പരിഭവം വേണ്ടാന്ന് ഞാൻ അവളോട് അപ്പോഴേ പറഞ്ഞ് മനസ്സിലാക്കുമെങ്കിലും പല സമയങ്ങളിൽ അത് പറയാറുണ്ടായിരുന്നു. അപ്പോൾ കുട്ടികളുടെ മാനസികമായ ആ ഒരു അവസ്ഥയ്ക്ക് മാറ്റം വരുത്തുകയാണ് ഇത്തരം ആൾക്കാർ ചെയ്യുന്നത്. പ്രധാനമായും ഒരു നൃത്ത അധ്യാപികയാണ്. അതുപോലെ തന്നെ വികലാംഗര് നൃത്തം പഠിക്കാൻ പാടില്ല എന്നുള്ള രീതിയിലാണ് അവർ സംസാരിച്ചത്. ശരിക്കും സുധാമയം ഒരു നർത്തകിയാണ്. അവരുടെ കാല് ആക്സിഡൻറ്റിൽ മുറിച്ച് മാറ്റപ്പെട്ടെങ്കിലും അവർ ഒരു വൈപ്പ് കാൽ വെച്ച് അതിലൂടെ അവരുടെ ഒരു സിനിമ തന്നെയുണ്ട്. ഇതെല്ലാം പൊതുജനങ്ങൾക്ക് പ്രോത്സാഹനം തരുന്ന കാര്യങ്ങളാണ്. അതുപോലെ തന്നെ 2 കാലും 2 കൈയും നഷ്ടപ്പെട്ട ഒരു കുട്ടിക്കാണ് ജോല അവാർഡ് ശ്രീ മമ്മൂട്ടി നൽകിയത്. അവർ ഓട്ടത്തിലൂടെ ഏറ്റവും ടോപ്പിലെത്തി. അതുപോലെ തന്നെ 2 കൈയില്ലാത്തൊരു മോക്കാണ് കാർ ഡ്രൈവിംഗ് ലൈസൻസ് കൊടുത്തത്. അതെല്ലാം നമ്മൾ കാണുന്ന ഈ അവസരത്തിൽ ഇത്തരം ആൾക്കാരെ പരിഹസിക്കുന്നവരെ സത്യത്തിൽ വളരെയധികം സങ്കടമാണ്. ഇങ്ങനെയുള്ള ഒരു വ്യക്തിയാണ് മരുമക്കളോട് വളരെ മോശമായി പെരുമാറുകയും അവരെ ജീവിക്കാൻ പറ്റാത്ത രീതിയിൽ പ്രവർത്തിക്കുകയും ചെയ്യുന്നവർ. ഈ അമ്മയുടെ കൂടെ ഏതെങ്കിലും മരുമോളുണ്ടെങ്കിൽ അവർ ഇവർക്കൊപ്പം ജീവിക്കുകയാണെങ്കിൽ അവർക്ക് അവാർഡ് കൊടുക്കണം. സത്യത്തിൽ ഇവരോടൊപ്പം ജീവിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഇതുപോലെ പഴയകാല വ്യക്തികളാണ് പലപ്പോഴും ഈ അമ്മായി അമ്മ മരുമക്കൾ എന്നുള്ള പോരുണ്ടാക്കുന്നത്. എന്നിട്ട്
നല്ലതായിട്ട് ജീവിക്കുന്നവർക്കും വളരെ മോശമായിട്ടുള്ള പല അനുഭവങ്ങളുമാണ് ഇന്ന് സംഭാവന ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇത്തരം അമ്മായിയമ്മമാർ ഒരിക്കലും അവരെ മാറ്റിയെടുക്കാൻ പറ്റില്ല. അവർ പറയുന്നതിൽ തന്നെ മാറി മറിഞ്ഞും പറഞ്ഞുകൊണ്ടേയിരിക്കും. ഇവിടെ ഇവരും പറയുന്നത്, ഞാൻ RLV രാമകൃഷ്ണനെ ഒന്നും പറഞ്ഞില്ല, അവരെ ഫസ്റ്റ് പറയുന്ന സെൻറ്റൻസിൽ തന്നെ പറഞ്ഞിട്ടുണ്ട് ചാലക്കുടിക്കാരനാണ്, അവന് നൃത്തത്തിന് പ്രത്യേകം പഠിച്ച സർട്ടിഫിക്കറ്റുകൾ ഒന്നുമില്ല, ഇവൻ കാക്കയെ പോലെ കറുത്തിരിക്കുന്നു, പെറ്റമ്മ സഹിക്കില്ല. ഇതാണ് ഏറ്റവും സങ്കടമായിട്ടുള്ളൊരു കാര്യം. പെറ്റമ്മ എപ്പോഴും സ്വന്തം കുഞ്ഞ് പൊൻകുഞ്ഞായിട്ടാണ് വളർത്തുന്നത്. അവർ പറഞ്ഞത് ഇങ്ങനെയാണ്, ഏതോ ഒരു സ്ഥാപനത്തിൽ എന്തോ ഒന്ന് പഠിച്ചു എന്നാണ്. പക്ഷേ സത്യസന്ധതയോടെ അദ്ദേഹം പറയുകയാണ്, അദ്ദേഹം ശരിക്കും മോഹിനിയാട്ടം പഠിക്കേണ്ട സ്ഥലത്ത് തന്നെ പഠിച്ച് ഡോക്ടറേറ്റും ഉള്ള വ്യക്തിയാണ്. പിന്നെ ഇവർ പറയുന്നത് മോഹിനി എന്ന് വെച്ചാൽ ശരിക്കും ഒരു സ്ത്രീ എന്നുള്ള രീതിയിലാണ് പറയുന്നത്. മോഹിനി എന്ന് വെച്ചാൽ സൗന്ദര്യമുള്ളവളെന്നാണ് അർത്ഥം. ശരിക്കും അമ്മയ്ക്ക് മനസ്സിലായില്ല. മോഹിനി എന്ന് വെച്ചാൽ മോഹിപ്പിക്കുന്നവൾ, ഏതോ ഒരു പുരുഷനെ മോഹിപ്പിക്കുന്നവളെന്നാണ് അർത്ഥം. അപ്പോൾ അത് തന്നെ അമ്മ പറഞ്ഞതിൽ തെറ്റാണ്. പിന്നെ അമ്മ വന്ന് പറയുന്നത് അവർ നല്ല സൗന്ദര്യം എന്നുള്ള രീതിയിൽ മുടിയെല്ലാം പിരിച്ചിട്ടാണ് നിൽക്കുന്നത്. ഇത് കണ്ടാൽ തന്നെ ശരിക്കും ഒരു യക്ഷിയെ പോലെയാണ് എനിക്ക് എൻ്റെ മനസ്സിൽ തോന്നിയത്. അപ്പോൾ ശരിയായ രീതിയിൽ നമ്മുടെ ചിന്തയെ കൊണ്ടുപോകാതെ ആദ്യമേ മോശം രീതിയിലൊക്കെ പോയാൽ ഇത്തരത്തിലുള്ള അവസരങ്ങളിൽ വിളിച്ചു പറയുന്ന തെറ്റുകൾ അത് സ്വയം ഒന്ന് മനസ്സിലാക്കി തിരുത്തിയാൽ വളരെ നല്ലതായിരിക്കും, അവരവർക്ക് നല്ലതായിരിക്കും. ഇതുപോലെ പൊതുസമൂഹത്തിലും മറ്റു പല സ്ഥലങ്ങളിലും എന്തെങ്കിലും വിളിച്ച് പറയുമ്പോൾ താൻ പറയുന്ന വാക്കുകൾ എന്താണെന്നും ആരോടാണ് പറയുന്നതെന്നും കുറച്ച് അറിഞ്ഞിരുന്നാൽ കൊള്ളാം. RLV രാമകൃഷ്ണ സാറിനോട് പറയുന്നത് തീർച്ചയായിട്ടും ഇതൊന്നും ഒരു പിന്നിലേക്ക് പോകാനുള്ള വാക്കുകളല്ല. താങ്കൾ ഉന്നതനാണ്. എത്രമാത്രം അടിച്ചമർത്തുന്നു, എത്രമാത്രം തരം താഴ്ത്തപ്പെടുന്നു, അത്രമാത്രം ഉന്നതികളിലേക്ക് എത്തും. താങ്കൾക്ക് നല്ലൊരു സ്ഥാനം കിട്ടും, ഉയർന്ന സ്ഥാനങ്ങളിലെത്തും. ഈ മോഹിനിയാട്ടമൊന്നും മറ്റും പറയുന്നത് വളരെ നിസ്സാരമായിട്ടുള്ള കലയല്ല. ഇതൊക്കെ പഠിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അദ്ദേഹം പഠിച്ചെടുത്തത് തന്നെ വളരെ ബുദ്ധിമുട്ടിയൊക്കെയാണ്. നല്ലൊരു കലാകാരനാണ്. നല്ലൊരു കലാകാരനെ ഇങ്ങനെ തരം താഴ്ത്തപ്പെടേണ്ട കാര്യമേ ഇല്ല. അദ്ദേഹം ഉയർന്നു വരിക തന്നെ ചെയ്യും. അദ്ദേഹത്തിനെ തരം താഴ്ത്തി സംസാരിച്ച് ഇത് ഒരു പ്രോത്സാഹനമായി മാത്രം കണ്ടാൽ മതി. നിറത്തിൻ്റെ പേരിൽ പിന്നെ ഏതെങ്കിലും വൈകല്യങ്ങളുടെ പേരിൽ ഒക്കെ തരം താഴ്ത്തിയാൽ തീർച്ചയായിട്ടും അവർ നല്ല രീതിയിൽ ഉയർന്നു വരും. ആരും മോശക്കാരല്ല. ഇതെല്ലാം പഠിച്ചെടുക്കണമെങ്കിൽ അതിൻ്റേതായ കഴിവുകൾ വേണം, അതിൻ്റേതായ ക്ഷമ വേണം. വളരെ വർഷങ്ങൾ പഠിച്ചതിന് ശേഷമാണ് ഇന്ന് കാണുന്ന രീതിയിലെത്തിയത്. മാത്രമല്ല ഈ നൃത്തം ചെയ്യുന്നതിന് വേണ്ടി അദ്ദേഹം മേക്കപ്പെട്ട് വരുമ്പോൾ ഒരിക്കലും അദ്ദേഹം ഒരു കറുത്ത മനുഷ്യനാണെന്ന് ആർക്കും തോന്നില്ല. വളരെ ഭംഗിയായിട്ടാണ് അദ്ദേഹം ഒരുങ്ങി വരുന്നത്. അപ്പോൾ മുൻപ് കണ്ടിട്ടില്ല എങ്കിൽ ഒരു കറുത്ത കുട്ടിയാണ് വരുന്നതെങ്കിൽ പോലും ആ വ്യക്തി സൗന്ദര്യമില്ല എന്ന് ആർക്ക് പറയാൻ കഴിയും? ഇവർ നേരത്തെ ഇദ്ദേഹത്തെ കണ്ടിട്ടുള്ളത് കൊണ്ടാണ് അദ്ദേഹം കറുത്തവനെന്ന് പറയാൻ പറ്റുന്നത്. എന്നാൽ ഒരു മത്സരവേദിയിലെത്തുന്ന ഒരു കുട്ടി മേക്കപ്പിൻ്റെ രീതിയിൽ മുന്നോട്ട് വരുമ്പോൾ ആ കുട്ടി എങ്ങനെ സൗന്ദര്യം ഇല്ല എന്ന് എഴുതാൻ പറ്റും? ഇനി സൗന്ദര്യം എന്ന് പറയുന്നത് വെളുപ്പാണോ? ഇവർ തന്നെ ഒരിക്കൽ ഒരു സാരി ഉടുത്ത് നിൽക്കുന്ന ഫോട്ടോ കണ്ട് ശരിക്കും സൗന്ദര്യമെന്ന് പറയാൻ പറ്റില്ല. അവരുടെ ശാരീരികമായിട്ടുള്ള രീതിയെല്ലാം ഒരുപാട് വ്യത്യാസമുണ്ട്. എന്നിട്ട് മറ്റുള്ളവരെ നമ്മൾ പുച്ഛിക്കുക എന്ന് പറഞ്ഞാൽ വളരെ മോശമാണ്. ഇനിയെങ്കിലും ചെറിയ ഒരു അവയവമായ നാവിനെ സൂക്ഷിച്ചുപയോഗിച്ചാൽ നിങ്ങൾക്ക് കൊള്ളാം. ഓക്കെ.